ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ ബിരിയാണിയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ: നമുക്ക് ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് മസാല കൂട്ടി വെക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പാൻ ചൂടായി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീന് ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മതി. ചെമ്മീന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റാം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു 3 കഷ്ണം പട്ട, 3 ഏലക്ക, ഒരു 4 കറാമ്പൂവ് ഇവ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ബിരിയാണി റൈസ് ഇട്ട് കൊടുക്കുക. ഞാൻ 1.5 കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. പുതിനയില, കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഒരു നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുക. ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി റൈസ് ഒന്ന് കുക്കായി വരട്ടെ. റൈസ് കുക്കായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഊറ്റിയെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്, ഒരു 6 കാഷ്യൂസ്, ഇതും ഒരു 1/2 ടേബിൾ സ്പൂൺ വെള്ളവും ഒഴിച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാഷ്യൂസ് ഇട്ട് കൊടുക്കുക, ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുക. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഈ ഓയിലിലേക്ക് തന്നെ കുറച്ച് സവാള ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാള ചെറുതായി അരിഞ്ഞതാണ്. ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊക്കെ ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ടാണ്. സവാള ഗോൾഡൻ നിറം ആയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഈ ഓയിലിലേക്ക് തന്നെ മസാല ഉണ്ടാക്കാൻ വേണ്ട സവാള ഇട്ട് കൊടുക്കാം. ഉപ്പ് ചേർക്കാം, മഞ്ഞൾപ്പൊടി. ഇന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതിൽ 2 പച്ചമുളക് കൂടി അരച്ചിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്യുക. തക്കാളി ഇട്ട് കൊടുക്കുക. പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകപ്പൊടി, ബിരിയാണി മസാല. ഇതിട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഒരു ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് അടച്ചു വെക്കാം. എന്നാൽ ഈ തക്കാളിയും വലിയ ഉള്ളിയൊക്കെ നന്നായി വഴഞ്ഞ് ഒന്ന് സെറ്റായി കിട്ടും. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. നന്നായി വഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില വെട്ടിയതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യുക.
പുളിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ തൈരാണ് ഉപയോഗിക്കുന്നത്. ഒരു 3-4 ടീസ്പൂൺ തൈര്. ഇനി ഇതിലേക്ക് പൊരിച്ചു വെച്ചിട്ടുള്ള ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി വെച്ചിട്ടുള്ള പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിന് ശേഷം ഒരു 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഈ ടൈമിൽ ചെമ്മീനൊക്കെ നല്ലവണ്ണം കുക്കായി കിട്ടും. മീൻ മസാല റെഡിയായി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ ഈ ഒരു ചെമ്പിലാണ് ബിരിയാണി ദമ്മിട്ട് വെക്കുന്നത്. ഒരു 1/2 ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. റൈസ് പകുതി ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ചെമ്മീൻ മസാല ഇട്ട് കൊടുക്കാം. ചെമ്മീൻ മസാല ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ബാക്കി വരുന്ന റൈസ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കാഷ്യൂസും ഉണക്കമുന്തിരിയും ഫ്രൈ ചെയ്ത് വെച്ച സവാളയൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ദമ്മ് ചെയ്ത് എടുക്കാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ബിരിയാണി റെഡിയായി. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. സ്വാദിഷ്ടമായ ചെമ്മീൻ ബിരിയാണി റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതുവരെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ പ്ലീസ്. അതുപോലെ തന്നെ ആ ബെല്ലൈക്കണും ഒന്ന് അമർത്തൂ. എന്നാൽ ഞാൻ ഇടുന്ന ലേറ്റസ്റ്റ് വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ കാണാം. താങ്ക് യു. ഇതുപോലെയുള്ള വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അതോടൊപ്പം ബെൽ